Hey YouTubers, എല്ലാവർക്കും നമസ്കാരം. യു ആർ ഓൺ ടെക്നോ ഫാക്ടറി വിത്ത് മീ സുമോദ്. സോ ഗൈസ്, ഇന്ന് നമ്മളൊരു പി സി ബിൽഡാണ് ചെയ്യാൻ പോകുന്നത്. ഒരു ഇൻറ്റൽ ബേസ്ഡ് ബിൽഡാണ്. ഇൻറ്റൽ i5-8400യും GTX 1660 ബേസ്ഡ് ഒരു ബിൽഡാണ്. ഇത് ആക്ച്വലി കുവൈറ്റിലുള്ള ഒരു ക്ലയൻറ്റ് ഓർഡർ ചെയ്തൊരു പി സി ബിൽഡാണ്. സോ ഓൾമോസ്റ്റ് ഇതിലെ ബിൽഡിൻ്റെ റിക്വയർമെൻറ്റ്സും എല്ലാം പുള്ളി പറഞ്ഞ കാര്യങ്ങളാണ്. ഇതേ പാർട്സ് യൂസ് ചെയ്താണ് നമ്മുടെ ലൂസിഫർ ബിൽഡ് ഞാൻ ചെയ്തത്. ആ ലൂസിഫർ ബിൽഡിൻ്റെ ഇങ്ങനെ ഒരു ഐഡിയ വന്നപ്പോഴാണ് ഈ പുള്ളിയുടെ ഈ ഒരു ബിൽഡിൻ്റെ റിക്വയർമെൻറ്റും വന്നത്. ലൂസിഫർ ബിൽഡിൻ്റെയും കംപ്ലീറ്റ് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, ഈ ഒരു ബിൽഡിൻ്റെയും ഫുള്ളായിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ആ ഒരു ബിൽഡ് കംപ്ലീറ്റ് ചെയ്ത് ഉടനെ തന്നെ ആ പാർട്സ് എല്ലാം വീണ്ടും വേറൊരു സിസ്റ്റത്തിലേക്ക് മാറ്റിയാണ് ഞാൻ പുള്ളിക്ക് ഡെലിവർ ചെയ്തത്. സോ രണ്ട് ബിൽഡിൻ്റെയും ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ബൈ ചാൻസ് എന്തോ പുള്ളി 2 ദിവസം കഴിഞ്ഞ് ഓഫീസ് എന്തോ ഇൻസ്റ്റാൾ ചെയ്യണമെന്നും പറഞ്ഞ് തിരിച്ചു കൊണ്ടു തന്നെ ഈ സിസ്റ്റം. സോ അങ്ങനെ ഞാനിത് വീണ്ടും ഊരി മാറ്റി മൊത്തം വീണ്ടും റീഇൻസ്റ്റാൾ ചെയ്ത് ഷൂട്ട് ചെയ്ത് കുറച്ച് സാധനങ്ങൾ ഷൂട്ട് ചെയ്തതാണ് ഈ വീഡിയോ. സോ എന്തായാലും തുടങ്ങാം. പാർട്സ് ഈ ബിൽഡിന് വേണ്ടി യൂസ് ചെയ്തത് പ്രോസസ്സർ വന്ന് ഇൻറ്റലിൻ്റെ i5-8400 പ്രോസസ്സറാണ്. ഒരു 6 കോർ പ്രോസസ്സറാണ്. 2.8 GHz ടു 4.0 GHz വരെ ടർബോ ബൂസ്റ്റ് ഉള്ള ഒരു പ്രോസസ്സറാണ്. 8th ജനറേഷൻ i5 പെർഫോമൻസും പ്രൈസ് വൈസ് നോക്കുവാണെങ്കിൽ ഏറ്റവും സെക്കൻഡ് ലോവസ്റ്റ് എന്ന് പറയാൻ പറ്റും 8400, ബിക്കോസ് ഇതിൻ്റെ താഴെയുള്ളതാണ് i5-9400 ഓഫ്. അതിന് ഇതൊരു ക്ലയൻറ്റ് കസ്റ്റം ബേസ്ഡ് ബിൽഡ് ആയതുകൊണ്ട് ഇത് ഞാൻ അങ്ങോട്ട് റിക്കമെൻഡ് ചെയ്യുന്നില്ല. പുള്ളിക്കാരൻ ഇത് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻ കേസ് നിങ്ങൾ ഈ ഒരു ബിൽഡ് പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് 9400F ആയിരിക്കും. മദർ ബോർഡ് ചൂസ് ചെയ്തേക്കുന്നത് MSIയുടെ B360 ഗെയിമിംഗ് പ്ലസ് മദർ ബോർഡാണ്. ഒരു മൈക്രോ ATX മദർ ബോർഡാണ്. ഡീസൻ്റ് ആയിട്ടുള്ള ലോ ബഡ്ജറ്റ് ഒരു മദർ ബോർഡാണ്. നെക്സ്റ്റ് മെമ്മറി യൂസ് ചെയ്തേക്കുന്നത് ടീം ഗ്രൂപ്പിന്റെ Vulkan 2666 MHz 16GB കിറ്റാണ്. 2 8GB കിറ്റാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ആക്ച്വലി പുള്ളിക്കാരനൊരു 6GB റാം ആണ് ഞാൻ ഉദ്ദേശിച്ചത്. പുള്ളിക്ക് യൂസ് ചെയ്ത കൂളർ എന്ന് പറയുന്നത് കൂളർ മാസ്റ്ററിന്റെ ഹൈപ്പർ T12 RGB ബ്ലാക്ക് എഡിഷൻ ആണ്. സോ അതിന്റെ ക്ലിയറൻസിൽ ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. റാം കുറച്ച് വലുതായിരുന്നു, സോ അതുകൊണ്ട് തന്നെ ഫിറ്റ് ആയില്ല. നെക്സ്റ്റ് ഉള്ളത് ഗ്രാഫിക്സ് കാർഡ് ആണ്. ഗ്രാഫിക്സ് കാർഡ് NVIDIAയുടെ GTX 1660 ബേസ്ഡ് ഗിഗാബൈറ്റ് ബ്രാൻഡിന്റെ ആണ്. 6GB ഗ്രാഫിക്സ് കാർഡ് ആണ്. 1060യെക്കാട്ടിലും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് പെർഫോമൻസ് ഉള്ള ഒരു ഗ്രാഫിക്സ് കാർഡ് ആണ് 6GB ഗിഗാബൈറ്റ് 1660 ഗ്രാഫിക്സ് കാർഡ്. നെക്സ്റ്റ് ഉള്ളത് കിങ്സ്റ്റന്റെ 240GB SSD ആണ്. പിന്നെ സ്റ്റോറേജിനായി നമ്മൾ യൂസ് ചെയ്യുന്നത് 1TB വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ 7200 RPM ഉള്ളൊരു നോർമൽ ഹാർഡ് ഡിസ്ക് ആണ്, മെക്കാനിക്കൽ ഹാർഡ് ഡിസ്ക്. കൂളിങ്ങിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന കൂളർ മാസ്റ്ററിൻ്റെ എയർ കൂളറാണ്. ഹൈപ്പർ T12 RGB ബ്ലാക്ക് എഡിഷൻ ആണ്. നെക്സ്റ്റ് ഇതിൻ്റെ കേസും പവർ സപ്ലൈയും യൂസ് ചെയ്തേക്കുന്ന കൂളർ മാസ്റ്റർ ബ്രാൻഡിൻ്റെ തന്നെയാണ്. കൂളർ മാസ്റ്ററിൻ്റെ 550 വാട്ട്സിൻ്റെ 80+ ബ്രോൺസ് സർട്ടിഫൈഡ് PSU ആണ് യൂസ് ചെയ്തേക്കുന്നത്. കേസും യൂസ് ചെയ്തേക്കുന്ന കൂളർ മാസ്റ്റർ ലൈറ്റ് 3.1 TG ആണ്. TG എന്ന് പറയുമ്പോൾ ടെമ്പേർഡ് ഗ്ലാസ് എഡിഷൻ ആണ്. ഇന്ത്യൻ മാർക്കറ്റിൽ ഏതാണ്ട് 3500 ആ റേഞ്ചിൽ വരുന്ന ഒരു കേസാണ്. ഇത് കൂടാതെ ആക്സസറീസ് എന്ന് പറയുന്നത് ഏഷ്യ ഹോഴ്സിന്റെ 3 RGB ഫാൻസ് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്കറിയത്തില്ല നാട്ടിൽ അവൈലബിൾ ആണോ എന്ന്. ഇത് ആമസോണിൽ നിന്ന് മേടിച്ചാണ്.
ഇതായിരുന്നു നമ്മുടെ ബിൽഡ്. ഇതിൻ്റെ ബെഞ്ച് മാർക്സും എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. 2-3 ഗെയിംസ് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയുള്ളൂ. പക്ഷേ എന്നാലും നല്ല പെർഫോമൻസ് തരുന്ന ഒരു പ്രോസസ്സർ തന്നെയാണ് i5യുടെ 8400യും അതിൻ്റെ കൂടെ നമ്മൾ പേര് ചെയ്ത GTX 1660യും. 1080p ഹൈ അൾട്രാ സെറ്റിംഗ്സിൽ ഈസി ആയിട്ട് ഗെയിമിംഗ് കളിക്കാൻ പറ്റുന്ന, സോ ഡിപ്പെൻഡിങ് അപ്പോൺ ഗെയിം നിങ്ങൾക്ക് 100 to 140 FPS വരെ ഓരോ ഗെയിമിലും ചിലപ്പോൾ കിട്ടുന്നതായിരിക്കും. ഹൈ ഡെൻസിറ്റി ഹൈ ഗ്രാഫിക്സ് ഉള്ള ഗെയിംസ് ആണെങ്കിൽ ഒരു 80-70 ആ റേഞ്ചിൽ അൾട്രാ സെറ്റിംഗ്സിലാണ് ഞാൻ പറയുന്നത്. സെറ്റിംഗ്സ് കുറച്ച് ഹൈലോ മീഡിയമോ ആക്കിയാൽ ഈസി ആയിട്ട് 100 FPS മേലെ കിട്ടും. എന്തായാലും പുള്ളിയുടെ ഇതൊരു കസ്റ്റം ബിൽഡ് ആയതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിക്കമെൻഡ് ചെയ്യുന്നില്ല. ഈ ഒരു ബിൽഡ് ഞാൻ റിക്കമെൻഡ് ചെയ്യാത്ത കാരണം ഇതിൽ 1-2 പാർട്സ് ഇന്ത്യയിൽ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല. അതുപോലെ കേസ് നമ്മൾ ചൂസ് ചെയ്തതും കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ്. എയർ കൂളറും എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ് കുറച്ച്. നിങ്ങൾ ഇൻ കേസ് ഒരു 50,000 റുപ്പീസിനുള്ള PC ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒരു കോൺഫിഗറേഷൻ ഫോളോ ചെയ്താൽ മതി. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഇടാം. ഇപ്പോൾ സ്ക്രീനിലും കാണുന്ന ഈ കോൺഫിഗറേഷൻ i5 9400F പ്രോസസ്സർ 300 സീരീസ് ചിപ്സെറ്റ് യൂസ് ചെയ്യുന്നത് H310 സീരീസിലുള്ള മദർ ബോർഡ് ഏതെങ്കിലും ചൂസ് ചെയ്താൽ മതി. ബിക്കോസ് ഈ പ്രോസസ്സർ അങ്ങോട്ട് ഓവർക്ലോക്ക് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ടുള്ളൊരു മദർ ബോർഡ് മതിയായിരിക്കും. റാം പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്. 8GB യൂസ് ചെയ്യുമെങ്കിൽ 8GB അല്ലെങ്കിൽ 16GB ഇപ്പം ഓൾമോസ്റ്റ് കുറവാണ്. സോ അതുകൊണ്ട് തന്നെ 16GB വരെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പോകാം. കേസ് എന്തായാലും നിങ്ങളുടെ ഇഷ്ടമാണ്. NX200 NX100 അല്ലെങ്കിൽ സ്പെക് 3 സ്പെക് 1 കോർസൈൻ്റെ ഇതൊക്കെ ചീപ്പായിട്ട് 2500 3000 കിട്ടുന്ന കേസുകളാണ്. 240GB കിങ്സ്റ്റൺ അല്ലെങ്കിൽ ADATA SSD ഇപ്പോൾ ചീപ്പായിട്ടാണ് വരുന്നത്. സോ അത് ചൂസ് ചെയ്യാവുന്നതാണ്. 1TB വെസ്റ്റേൺ ഡിജിറ്റൽ ഹാർഡ് ഡിസ്ക് 1660 വന്ന് Zotac-ന്റെ ഇപ്പോൾ ചീപ്പാണ്. ഏറ്റവും ലോവസ്റ്റ് എനിക്ക് തോന്നുന്നു അത് തന്നെയാണ്. അതല്ലാതെ ഉള്ളത് Inno 3D പിന്നെ ഗാലാക്സ് ഉണ്ട്. ഇതെല്ലാം 19,000 റുപ്പീസിന് താഴെ കിട്ടുന്നതാണ്. Zotac എന്ന് പറയുന്നത് നല്ല ബ്രാൻഡാണ്. ഈവൻ Inno 3D ആകട്ടെ ഗാലാക്സ് ആകട്ടെ ഇതും ഇപ്പം പിക്കപ്പായി വരുന്ന നല്ല ബ്രാൻഡ്സ് ആണ്. പിന്നുള്ളത് പവർ സപ്ലൈ 550 വാട്ട്സിൻ്റെ അല്ലെങ്കിൽ 500 വാട്ട്സിൻ്റെ നോർമലി Antec അല്ലെങ്കിൽ DeepCoolൻ്റെ ഏതെങ്കിലും ചീപ്പായിട്ടുള്ളത് കോർസൈൻ്റെ CX സീരീസും ചൂസ് ചെയ്യാവുന്നതാണ്. സോ ഈ പറഞ്ഞ ഈ ഒരു കോൺഫിഗറേഷൻ വെച്ച് നോക്കി കഴിഞ്ഞാൽ 50,000 റുപ്പീസിൻ്റെ അടിപൊളി ഗെയിമിംഗ് ആൻഡ് വീഡിയോ എഡിറ്റിംഗ് റെൻഡറിംഗ് PC നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഡു സബ്സ്ക്രൈബ് ടു അവർ ചാനൽ ആൻഡ് എപ്പോഴും പറയുന്ന പോലെ തൊട്ടടുത്തുള്ള മണി എന്ന് അടിച്ചിട്ടുക. സോ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഇമെയിലിലോ ഫോണിലോ വരുന്നതായിരിക്കും. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ടിൽ ദെൻ ബി പോസിറ്റീവ് ആൻഡ് സ്റ്റേ ഹാപ്പി.